രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സിസ്റ്റർ രാധഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിലെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ചനാശലാകിയ ചക്ഷുരും മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്ഫുടാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംസ് ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദീ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 28-ാം അധ്യായം ശ്ലോകം 1. നമ്മൾ പുതിയൊരു അധ്യായം തുടങ്ങുന്നതാണ്. അധ്യായം 28. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനികാഭയനാംനോയേ ബർഹിഷ്മന്ദിഷ്ടകാരിണഃ പ്രജ്വാരാകാലകന്യാഭ്യാം വിജേരൂരവ നീമിമാം. നാരദ ഉവാച സൈനികാഭയനാംനോയേ ബർഹിഷ്മന്ദിഷ്ടകാരിണഃ പ്രജ്വാരാകാലകന്യാഭ്യാം വിജേരൂരവനീമിമാം. നാരദ ഉവാച സൈനികാഭയനാംനോയേ ബർഹിഷ്മന്ദിഷ്ടകാരിണഃ പ്രജ്വാരാകാലകന്യാഭ്യാം വിജേരൂരവനീമിമാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനികാഭയനാംനോയേ ബർഹിഷ്മന്ദിഷ്ടകാരിണഃ
ഭയനാംനോയേ പ്രജ്വാരാകാലകന്യാഭ്യാം വിജയരൂരവനീനിമാം നാരദ ഉവാച സൈനികാ ഭയനാംനോ യേ ബർഹിഷ്മന്തിഷ്ടകാരിണഃ പ്രജ്വാരാകാലകന്യഭ്യാം വിജയരൂരവനീമിമാം മാലതിശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നാരദ ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയം നാംനോ യേ ബഹിർഷ്മൻ ദൃഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജേരുവനീം ഇമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനികാ ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബഹിർഷീമാൻ ഭീഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജേരുരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബഹിഷ്മാൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബഹിഷ്മാൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലക്ഷാജി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനികാ ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ പ്രജ്വാരകാലകന്യാഭ്യാം വിജയരൂരവനീമിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താനുപ്രതി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച സൈനിക ഭയനാംനോ യേ ബർഹിഷ്മൻ ദിഷ്ടകാരിണഃ
प्रज्वारकालकन्याभ्यां विचेरुरवनीमिमां। हरे कृष्णा प्रभु जी। हरे कृष्ण। शारदा शुभासना देवदास माता जी जय। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वालाकालखन्याभ्यां विजेरुरवनि इमाम्। हरे कृष्ण प्रभु। हरे कृष्ण। अनिता माता जी जय। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वालकालकन्याभ्यां विजेरो अवनीमिमाम्। हरे कृष्णा प्रभु जी। हरे कृष्ण। विजय विजय देवदास माता जी जय। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरो अवनीमिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। भारती अम्मा माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मान् दिष्टकारिणः प्रज्वारकालकन्याभां विजेरुरवनीमिमाम्। हरे कृष्ण। हरे कृष्ण। वसंता माता जी जय गुरुनाथ। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मान् दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरोरवनीमिमाम्। हरे कृष्ण प्रभु। हरे कृष्ण। भारती माता जी जय गुरुनाथ। हरे कृष्ण। हरे कृष्ण प्रभु। हरे कृष्ण। हरे ओम कृष्ण। नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वारकालकन्याभ्यां विचेरु अवनीमिमाम्। हरे कृष्ण प्रभु। हरे कृष्ण। रमणी माता जी जय गुरु। हरे कृष्ण। मिनट गुरु। हरे हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन् दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरूरवनीमि मम निमि मां। हरे कृष्णा। हरे कृष्ण। भारती माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओ नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरुरवनीमिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी जय गुरुनाथ। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मान् दिष्टकारिणः प्रज्वरकालकन्याभ्यां विजेरुरवनीमिमाम्। हरे कृष्णा प्रभु जी। हरे कृष्ण। सावित्री बेश्री देवदास माता जी जय गुरु। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन् दुष्टकारिणः प्रज्वारकालकन्याभां विजेरु अवनीमिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्ना ये बर्हिष्मान् दिष्टकारिणः प्रज्वारकालकन्याभ्यां विचेरोरवनीमिमाम्। हरे कृष्णा प्रभु जी। हरे कृष्ण। मायादेव मंगला देवदास माता जी जय गुरु। हरे कृष्ण। अनम्यूट करो। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे प्रणाम कृष्ण। चलो। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मान्निष्टकारिणः प्रज्वारकालकन्याभां विजेरुरवनीमिमाम्।
वनीमिमां हरे कृष्ण प्रभुजी प्रणाम। हरे कृष्ण। वेदरूप कृष्ण दास माताजी। हरे कृष्ण प्रभुजी प्रणाम। कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरु अवनीमिमाम्। हरे कृष्ण। हरे कृष्ण। रामेंद्र प्रभु, हरे कृष्ण प्रभु। कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरूरवनीमिमाम्। हरे कृष्ण प्रभुजी। हरे कृष्ण। तंगमणि माताजी। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। नारद उवाच सैनिकाभयनाम्नो ये बर्हिष्मन्दिष्टकारिणः प्रज्वारकालकन्याभ्यां विजेरूरवनीमिमाम्। हरे कृष्ण। हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനഭാവാർത്ഥം നോക്കാം. നാരദോവാച, നാരദ മഹർഷി സംസാരം തുടർന്നു. സൈനിക, സൈനികർ, ഭയനാംനഹ, ഭയത്തിന്റെ, ഏ, അവർ എല്ലാവരും, ബർഹിഷ്മൻ, അല്ലയോ പ്രാചീന വർഷ രാജാവേ, ദിഷ്ടകാരിണ, മൃത്യുവിന്റെ സന്ദേശവാഹകൻ, പ്രജ്വാര, പ്രജ്വാരനോടുകൂടി, കാലകന്യഭ്യാം, കാലകന്യകയോടുകൂടി, വിജയരുഹു, സഞ്ചരിച്ചു, അവനെയും ഭൂമിയിൽ, ഇമാം, ഇത്. വിവർത്തനം ഭാവാർത്ഥം. ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. നാരദ മഹാമുനി തുടർന്നു. എന്റെ പ്രിയപ്പെട്ട പ്രാചീന രാജാവേ, അതിനുശേഷം ഭയം എന്നു പേരുള്ള യവനന്മാരുടെ രാജാവും അവന്റെ സൈനികരും പ്രജ്വാരനും കാലകന്യകയും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുവാൻ ആരംഭിച്ചു. ഭാവാർത്ഥം. മരണത്തിന് തൊട്ടു മുമ്പുള്ള ജീവിതകാലം വളരെ ആപൽക്കരമാണ്. കാരണം ഈ കാലയളവിൽ സാധാരണയായി ജനങ്ങൾ വാർദ്ധക്യത്തിന്റെ ശക്തിക്ഷയത്താലും പലതരം രോഗങ്ങളാലും ആക്രമിക്കപ്പെടും. ശരീരത്തെ ആക്രമിക്കുന്ന ഈ രോഗങ്ങളെ സൈനികരോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. മുഖ്യ സൈനാധിപനായ യവന രാജാവിനാൽ നയിക്കപ്പെടുന്നതിനാൽ സൈനികർ സാധാരണക്കാരല്ല. ദിഷ്ട കാരണ എന്ന പദം അവൻ അവരുടെ സൈന്യാധിപനാണെന്ന് സൂചിപ്പിക്കുന്നു. അമിതമായ ലൈംഗികാസക്തി ജീവിതത്തിന്റെ അന്ത്യകാലത്ത് പെട്ടെന്നുള്ള മരണത്തിന് പ്രാർത്ഥിക്കേണ്ടി വരും വിധം ഗുരുതരമായ പല രോഗങ്ങൾക്കും കാരണമാകുമെന്ന് മനസ്സിലാക്കാതെ ഒരുവൻ അവന്റെ യൗവനത്തിൽ അങ്ങേയറ്റം സംതൃപ്തി ലഭിക്കുന്നത് വരെ ലൈംഗികത ആസ്വദിക്കുന്നു. ഒരുവൻ യൗവനത്തിൽ എത്രയും കൂടുതൽ ലൈംഗികത ആസ്വദിക്കുന്നുവോ വാർദ്ധക്യത്തിൽ അത്രയും കൂടുതൽ യാതന അനുഭവിക്കേണ്ടി വരും. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തയേകദാ ദുരഭസാ പുരഞ്ജന പുരീം നൃപാ ദുർഭൗമരോഗാഢ്യാം ജരത്പന്നകപാലിതാം തയേകദാ ദുരഭസാ പുരഞ്ജന പുരീം നൃപാ ദുർഭൗമഭോഗാഢ്യാം ജരത്പന്നകപാലിതാം തയേകദാ ദുരഭസാ പുരഞ്ജന പുരീം നൃപാ ദുർഭൗമഭോഗാഢ്യാം ജരത്പന്നകപാലിതാം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പാടുണ്ടോ? ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ताये गदा दूरबसा पुरंजन पुरीं नृभा रुरुदुर्भौमो भोक्ताव्यं जरत्पन्नगपालिदां। हरे कृष्ण। हरे कृष्ण. शोभा माताजी चൊല്ലിക്കൊള്ളു. हरे कृष्ण. ओम नमो भगवते वासुदेवाय। तये गदातुरभस्या पुरञ्जन पुरीं नृभा दुर्भौमभोग्याढ्यां चिरत्पन्नगपालिदाम्. हरे कृष्ण प्रभु। हरे कृष्ण.
गीताश्री माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स एकता तु जरभसा पुरञ्जनपुरीं नृपा रुरुधुर्भौम भोगाढ्यां जरत्पन्नकपालिताम्। हरे कृष्णा प्रभु जी। हरे कृष्णा। कृष्ण प्रेम नित्य माता जी चलिए। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। चलिए। एकदा तुरपसा पुरञ्जनपुरीं नृपारुरुधुर्भौमभोगाढ्यां जरत्पन्नकपालितां। हरे कृष्ण। हरे अनंतर कृष्ण देवदास माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। हरे कृष्णा। नमो भगवते वासुदेवाय। त एकदा तुरपसा पुरञ्जनपुरीं नृपा रुरुदुर्भौमभोगाढ्यां जरत्पन्नकपालिताम्। हरे कृष्ण प्रभु जी। हरे कृष्णा। श्री जय माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु। हरे कृष्णा। चलिए। ओं नमो भगवते वासुदेवाय। तयेकदा तुरपसा पुरञ्जनपुरीं नृपा रुरुधुर्भौमभोगाढ्यां जरत्पन्नकपालितां। हरे कृष्ण प्रभु। हरे कृष्ण। ദൈവത്തിനും നോക്കാം. അവർ ഏകദാ പണ്ടൊരിക്കൽ തുവാപ്പോൾ രഭസ ശക്തമായ സമ്മർദ്ദം മൂലം പുരഞ്ജനപുരിയും പുരഞ്ജനന്റെ നഗരം നൃപാലെ രാജാവേ രുരുതുഹു ചുറ്റപ്പെടുക ഭൗമഭോഗ ആഢ്യം പൂർണ്ണമായ ഇന്ദ്രിയാസ്വാദനം ജലദ്വാർദ്ധക്യം പന്നക സർപ്പത്താൽ പാലിതാം സംരക്ഷിക്കപ്പെട്ടു. വിവർത്തനം ഭാവാർത്ഥം ചെയ്തു. ഒരിക്കൽ അപകടകാരികളായ സൈനികർ പുരഞ്ജനന്റെ നഗരത്തെ അതിശക്തമായി ആക്രമിച്ചു. നഗരം നിറയെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ട അനുസാരികളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഒരു വൃദ്ധ സർപ്പത്താൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഭാവാർത്ഥം ഒരുവൻ കൂടുതൽ കൂടുതൽ ഇന്ദ്രിയാസ്വാദനത്തിൽ ഏർപ്പെടും തോറും അവന്റെ ശരീരം അനുദിനം അധികം അധികം അശക്തമായിക്കൊണ്ടിരിക്കും. അവസാനം അതീവ ദുർബലമായി തീരുന്ന പ്രാണശക്തിയെ ഇവിടെ ഒരു വൃദ്ധനായ സർപ്പത്തോട് ഉപമിച്ചു. ജീവവായുവിനെ നേരത്തെ തന്നെ സർപ്പത്തോട് ഉപമിച്ചിരുന്നു. ശരീരത്തിനുള്ളിലെ പ്രാണശക്തി ദുർബലമാകുമ്പോൾ ശരീരം തന്നെ ദുർബലമാകും. അങ്ങനെ ഇരിക്കവേ ഒരു സമയത്ത് മരണലക്ഷണങ്ങൾ അതായത് മരണത്തിന്റെ മേൽനോട്ടക്കാരനായ യമരാജന്റെ അപകടകാരികളായ സൈനികർ വളരെ ശക്തമായി ആക്രമിക്കാൻ ആരംഭിക്കും. വൈദിക സമ്പ്രദായ പ്രകാരം ഒരുവൻ അത്തരം ഒരവസ്ഥയിൽ എത്തുന്നതിന് മുമ്പേ കുടുംബം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കുകയും ശേഷിക്കുന്ന ജീവിതകാലം മുഴുവൻ ദൈവ സന്ദേശം പ്രബോധിപ്പിക്കുകയും ചെയ്യണം. എങ്ങനെ തന്നെയായാലും ആ പ്രായത്തിൽ ഒരുവൻ വീട്ടിലിരുന്നാൽ ഭാര്യയാലും സന്താനങ്ങളാലും സ്നേഹപൂർവം പരിചരിക്കപ്പെടുമ്പോൾ കൂടുതൽ കൂടുതൽ ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകി ശരീരം കൂടുതൽ കൂടുതൽ ദുർബലമാകും. അന്ത്യത്തിൽ മരണം എത്തുമ്പോൾ ആധ്യാത്മികരായ ആസ്തികളൊന്നുമില്ലാത്ത ശരീരം ഉപേക്ഷിക്കും. ഇന്ന് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തി പോലും ഭാര്യ, സന്താനങ്ങൾ, പണം, ഐശ്വര്യം, ഭവനം മുതലായവയുള്ള ആകർഷണം നിമിത്തം വീട് ഉപേക്ഷിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. തന്റെ ഭാര്യ എങ്ങനെ സംരക്ഷിക്കപ്പെടും, വലിയ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ അവൾ എങ്ങനെ നിർവഹിക്കും എന്നായിരിക്കും അവന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്കണ്ഠ. ഈ രീതിയിൽ ഒരുവൻ മരണത്തിന് തൊട്ടു മുമ്പ് ചിന്തിക്കുന്നത് അവന്റെ ഭാര്യയെ കുറിച്ചായിരിക്കും. ഭഗവത്ഗീത 8:6 പ്രകാരം യം യം വാവിസ്മരൻ ഭാവം ത്യജത്യന്തി കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. യം യം വാവിസ്മരൻ ഭാവം ത്യജത്യന്തി കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. ഒരുവൻ ശരീരം ഉപേക്ഷിക്കുമ്പോൾ എന്തിനെക്കുറിച്ചാണോ സ്മരിക്കുന്നത് വീഴ്ച കൂടാതെ അതിനെ തന്നെ പ്രാപിക്കും. ഒരു വ്യക്തി അവന്റെ ജീവിതാന്ത്യത്തിൽ ജീവിതകാലം മുഴുവൻ താൻ ചെയ്ത കാര്യങ്ങൾ അനുസ്മരിക്കുന്നു. അപ്രകാരം അവസാന ചിന്തകൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് അവന് മരണാനന്തരം മറ്റൊരു ശരീരം അഥവാ ദേഹാന്തര പ്രാപ്തി ലഭിക്കുന്നു. ഗാർഹിക ജീവിതത്തോട് അമിതമായ ആസക്തിയുള്ള ഒരുവൻ സ്വാഭാവികമായും അന്ത്യനേരത്ത് ചിന്തിക്കുന്നത് സ്നേഹനിധിയായ ഭാര്യയെ കുറിച്ചായിരിക്കും. തത്ഫലമായി അടുത്ത ജീവിതത്തിൽ അവന് ഒരു സ്ത്രീയുടെ ശരീരം ലഭിക്കുന്നു. സ്വന്തം പുണ്യപാപകർമ്മങ്ങളുടെ ഫലങ്ങളും അടുത്ത ജന്മത്തിൽ അവന് കൈവരുന്നു.
പുരഞ്ജനൻ ഒരു സ്ത്രീയുടെ ശരീരം സ്വീകരിക്കുന്നതിനെ പറ്റി ഈ അധ്യായത്തിലുടനീളം വിശദീകരിക്കും. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഇത് കുറച്ച് വലിയൊരു അധ്യായമാണ്. 60-ലേറെ ശ്ലോകങ്ങളുണ്ട്. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കാലകന്യാഭിഭുജേ പുരഞ്ജന പുരം ബലാത് അയാഭിഭൂത പുരുഷ സദ്യോ നിസാരതാമിയാത്. കാലകന്യാഭിഭുജേ പുരഞ്ജന പുരം ബലാത് അയാഭിഭൂത പുരുഷ സദ്യോ നിസാരതാമിയാത്. ക്രമേണ കാലകന്യക അപകടകാരികളായ സൈനികരുടെ സഹായത്തോടെ പുരഞ്ജനന്റെ നഗരത്തിൽ വസിച്ചിരുന്നവരെല്ലാം ആക്രമിച്ച് ഒരു ഉപയോഗത്തിനും കൊള്ളാത്തവരാക്കി തീർത്തു. ജീവിതത്തിന്റെ തളർച്ച ബാധിക്കുന്ന അന്ത്യനാളുകളിൽ വാർദ്ധക്യത്തിന്റെ ബലഹീനതകൾ ആക്രമിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരം എല്ലാ അർത്ഥത്തിലും ഉപയോഗശൂന്യമായി തീരും. ആയതിനാൽ ഒരു മനുഷ്യൻ അവന്റെ ബാല്യകാലത്തിൽ ബ്രഹ്മചര്യ പ്രക്രിയ ശീലിക്കണമെന്ന് വൈദിക പരിശീലനം അനുശാസിക്കും. അതായത് അവൻ യാതൊരു വിധത്തിലും സ്ത്രീ സംസർഗം ഉണ്ടാകാതെ സമ്പൂർണമായും ഭഗവാന്റെ സേവനങ്ങൾ. ബാലൻ യുവാവാകുമ്പോൾ 22-ാമത്തെയും 25-ാമത്തെയും വയസ്സിനിടയിൽ വിവാഹിതനാകും. ശരിയായ പ്രായത്തിൽ വിവാഹിതനാകുന്നതിനാൽ അവന് വളരെ വേഗം ശക്തരും ആരോഗ്യവാന്മാരുമായ പുത്രന്മാർ ജനിക്കും. ഇന്ന് യുവാക്കൾ ലൈംഗികമായി വളരെ ദുർബലരായതിനാൽ പെൺകുട്ടികളാണ് കൂടുതലായി ഉണ്ടാകുന്നത്. ഭർത്താവ് ഭാര്യയേക്കാൾ ലൈംഗികമായി ശക്തനാണെങ്കിൽ ആൺകുട്ടി ജനിക്കും. മറിച്ച് ഭാര്യയാണ് ലൈംഗികമായി ഭർത്താവിനേക്കാൾ ശക്തിയെങ്കിൽ ജനിക്കുന്നത് പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് ഒരുവൻ വിവാഹിതനാകുമ്പോൾ ആൺകുട്ടി ജനിക്കണമെങ്കിൽ അവൻ ബ്രഹ്മചര്യം പരിശീലിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്. ഒരുവന് 50 വയസ്സാകുമ്പോൾ കുടുംബജീവിതം ഉപേക്ഷിക്കണം. ആ പ്രായമാകുമ്പോൾ പുത്രൻ വളർന്നിരിക്കുമെന്നതിനാൽ അവന് കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പുത്രനെ ഏൽപ്പിക്കാം. അനന്തരം ഭർത്താവിനും ഭാര്യയ്ക്കും വീടിന് പുറത്ത് എവിടെയെങ്കിലും വിശ്രമ ജീവിതം നയിക്കുകയും ധാരാളം യാത്രകൾ നടത്തുകയും തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യാം. ഭർത്താവിനും ഭാര്യയ്ക്കും കുടുംബത്തോടുള്ള ആകർഷണം ഇല്ലാതായി കഴിയുമ്പോൾ ഭാര്യയ്ക്ക് വീട്ടിലേക്ക് മടങ്ങി മുതിർന്ന സന്താനങ്ങളുടെ സംരക്ഷണത്തിൽ കുടുംബകാര്യങ്ങളിൽ നിന്നും ഒഴിവായി ഏകാന്തവാസം അനുഷ്ഠിക്കാം. ഭർത്താവിന് അപ്പോൾ പരമദിവ്യപുരുഷനായ ഭഗവാന് വേണ്ടി ചില സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതിന് സന്യാസം സ്വീകരിക്കാം. സംസ്കാരത്തിന്റെ പരിപൂർണതയുള്ള സമ്പ്രദായം ഇതാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രത്യേകം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് മനുഷ്യരൂപത്തിലുള്ള ജീവിതം. ഒരുവന് ജീവിതത്തിന്റെ ആരംഭകാലത്ത് കൃഷ്ണാബോധത്തിന്റെ പ്രക്രിയകൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഈ തത്വങ്ങൾ അനുശീലിക്കണം. ദൗർഭാഗ്യവശാൽ ആരും കുട്ടിക്കാലത്ത് പരിശീലിക്കുന്നില്ലെന്ന് മാത്രമല്ല അന്ത്യകാലത്തും കുടുംബജീവിതം ഉപേക്ഷിക്കുന്നുമില്ല. ഈ ശ്ലോകങ്ങൾ വിവരിച്ചിട്ടുള്ള പുരഞ്ജനന്റെ നഗരത്തിലെ സാഹചര്യങ്ങൾ ഇതാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടുപോലെ കഴിഞ്ഞ അധ്യായത്തില് കാലത്തിന്റെ പുത്രി കാലകന്യകയായിട്ട് വാർദ്ധക്യം വരുന്നു അല്ലെ. നാരദ മുനിയുടെ അടുത്ത് പോകുന്നു. നാരദ മുനിയുടെ അടുത്ത് യവന രാജാവിന്റെ അടുത്തേക്ക് അയക്കുന്നു അല്ലെ. യവന രാജാവ് തന്റെ സഹോദരിയായിട്ട് സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഒരുമിച്ച് തന്നെ പ്രജ്വാര എന്ന് പറയുന്ന തന്റെ സഹോദരനെ കൂടി ഒരുമിച്ച് രണ്ടുപേരെയും ഒരുമിച്ച് ഈ ഭൗതിക ലോകം ആസ്വദിക്കുന്ന അവരുടെ അടുത്തേക്ക് അവരെ ആക്രമിക്കുവാനായിട്ട് അയക്കുകയുണ്ടായി അല്ലെ. പ്രജ്വാര എന്ന് പറയുന്നത് ജ്വരം, രോഗം അല്ലെ, വാർദ്ധക്യം, രോഗം. ജര എന്ന് പറയുന്നത് കാലകന്യക, ജര വാർദ്ധക്യം അല്ലെ. പ്രജ്വാര എന്ന് പറയുന്നത് ജ്വരം, രോഗങ്ങൾ, അസുഖങ്ങൾ. ഇവ രണ്ടും ഒരു ഭൗതികമായിട്ട് ഭഗവാനെ മറന്നു ജീവിക്കുന്നവരെ വളരെ വേഗത്തില് ആക്രമിക്കും. അതിൽ തന്നെ പറയുന്നു, ആരാണോ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നത് അവരെ ആക്രമിക്കുക. നാരദ മുനിയെ നേരത്തെ പറഞ്ഞ പോലെ അവരെ ആക്രമിക്കുക പ്രയാസകരമായിട്ടുള്ളതാണ്. ഇവിടെ പുരഞ്ജനൻ എന്ന കഥാപാത്രത്തെ പറഞ്ഞു, അത് നമ്മളെ ജീവസത്തയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിലെ ഈ ഭൗതിക ലോകം ആസ്വദിക്കുവാനുള്ള പ്രവണത ഉള്ളത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും എത്തിപ്പെട്ടിട്ടുള്ളത് അല്ലെ. ബദ്ധജീവാത്മാക്കളായിട്ടുള്ള എല്ലാവരും എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോ അവരെ പ്രതിനിധീകരിക്കാനാണ് ഇവിടെ പുരഞ്ജനൻ എന്നുള്ള ഒരു കഥാപാത്രത്തെ പറഞ്ഞു. ഈ ഒരു ഉപദേശത്തിലൂടെ പ്രാചീന രാജാവിനെ മാറ്റിയെടുക്കാനായിട്ടാണ് നാരദമുനി ശ്രമിക്കുന്നത്. ഇവിടെ പറയുന്നു, കൂടുതല് ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് പ്രാചീന രാജാവ് ഒരു സ്ത്രീയായിട്ട് തീരുകയുണ്ടായി. അതിനെ കുറിച്ചിട്ട് ഈ അധ്യായത്തിൽ തന്നെ കുറച്ച് ശ്ലോകങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പഠിക്കും. ഇത് സംഭവിച്ചത് ഭാര്യയെ തന്നെ ഓർമ്മിച്ചിട്ട് അദ്ദേഹം അടുത്ത ജന്മത്തിൽ ഒരു സ്ത്രീ ആയിട്ട് മാറി. അദ്ദേഹം കുറച്ച് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു രാജാവിന്റെ കൊട്ടാരത്തില് രാജപുത്രിയായിട്ട് ജനിക്കുന്നു. യത്നങ്ങളൊക്കെ ധാരാളം യത്നങ്ങളൊക്കെ നടത്തുകയുണ്ടായി അല്ലെ. അതില് കുറച്ച് പാവകർമ്മങ്ങളും ചെയ്യുണ്ടായി. മൃഗങ്ങളെയൊക്കെ ബലിയർപ്പിക്കുകയുണ്ടായി. അതുപോലെ മൃഗങ്ങളൊക്കെ വേട്ടയാടുകയൊക്കെ ഉണ്ടായി. കുറച്ച് പാവങ്ങളും ചെയ്ത് കുറച്ച് പുണ്യങ്ങളും ചെയ്ത് അതുകൊണ്ട് തന്നെ അടുത്ത ജന്മം സ്ത്രീയായിട്ട് ജനിക്കുകയും എന്നാൽ അദ്ദേഹത്തിനൊരു രാജാവിന്റെ പുത്രിയായിട്ട് രാജകുമാരിയായിട്ട് ജന്മം ലഭിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ഈ അധ്യായം അതിനെ കുറിച്ചിട്ടാണ് വിശദീകരിക്കുന്നത്. ഭൗതികമായിട്ട് നമുക്ക് എത്രമാത്രം അറ്റാച്ച്മെന്റ് ഉണ്ടോ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒന്നാമത്തെ ശ്ലോകം തന്നെ പറയുന്നത്, നാരദ മഹാമുനി തുടർന്ന്, എന്റെ പ്രിയപ്പെട്ട പ്രാചീന പരിഷത്ത് രാജാവെ, അതിനുശേഷം ഭയം എന്നു പേരില്ല യവന്മാരുടെ രാജാവും അവന്റെ സൈനികരും പ്രജ്വാരനും കാലകന്യയും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുവാൻ ആരംഭിച്ചു. എല്ലാവർക്കും ഫ്രീ ആയിട്ട് വിതരണം ചെയ്യാനായിട്ട്. അതെ, എന്താണ് രോഗങ്ങളും വാർദ്ധക്യവും. അങ്ങനെയെങ്കിലും ആൾക്കാർക്ക് ഭയം ഉണ്ടാകും, മരണ ഭയം ഉണ്ടാകും അല്ലെ. അപ്പോഴെങ്കിലും പ്രഭാതര നിലയിൽ നമ്മളോട് ഭാവാർത്ഥം പറയുന്നു അല്ലെ, ആ സമയത്തെങ്കിലും ഒരാൾ കൃഷ്ണാബോധം സ്വീകരിക്കണം. നേരത്തെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അല്ലെ, രോഗവും വാർദ്ധക്യമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലെങ്കിലും കൃഷ്ണാബോധം സീരിയസ് ആയിട്ട് ചെയ്യണമെന്ന്. പ്രഭാതർ പറയുന്നു, മരണത്തിന് തൊട്ടു മുമ്പുള്ള ജീവിതകാലം വളരെ ആപൽക്കരമാണ്. കാരണം ഈ കാലയളവിൽ സാധാരണയായി ജനങ്ങൾ വാർദ്ധക്യത്തിന്റെ ശക്തിക്ഷയത്താലും പലതരം രോഗങ്ങളാലും ആക്രമിക്കപ്പെടുന്നു. എന്താണ് മരിക്കാനാവുന്ന സമയത്ത് എന്താണ് പലതരത്തിലുള്ള അസുഖങ്ങൾ വരും അല്ലെ.
അപ്പോ അതുകൊണ്ടാണ് കുലശേഖര ആൾവാർ പറയുന്നത് അല്ലെ, എന്റെ ആ മനസ്സാകുന്ന രാജസംസം, എന്റെ ആത്മാവ് ഇപ്പോൾ തന്നെ ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരട്ടെ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരട്ടെ അല്ലെ. കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദുമാനസരാജഹംസ പ്രാണപ്രയാണ സമയേ കപപാദപിത്തേ ഖണ്ഡാവലോദന വിദോ സ്മരണം ബുധ. പ്രഭുപാദരെ എപ്പോഴും ചൊല്ലുന്ന ആ ഒരു ശ്ലോകമാണെന്ന് വൃന്ദമാലയിൽ. എങ്ങനെയാണ് തൊണ്ടയിൽ കഫം ഇതൊക്കെ വന്ന് നിറയുമ്പോൾ എനിക്ക് അങ്ങയെ ഓർക്കാനും അങ്ങയുടെ നാമം ജപിക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് ഈ യൗവനാവസ്ഥയിൽ തന്നെ അങ്ങയുടെ അടുത്തേക്ക് ഞാൻ എത്തിച്ചേരട്ടെ എന്ന് കുലശേഖര ആൾവാർ ഈ നല്ല പ്രായത്തിൽ തന്നെ, നല്ലൊരു അവസ്ഥയിൽ തന്നെ എത്തിച്ചേരട്ടെ എന്ന് കുലശേഖര ആൾവാർ പ്രാർത്ഥിച്ചു. പ്രഭുപാദരും എപ്പോഴും ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. ഇവിടെ പ്രഭുപാദർ പറയുന്നു, വാർദ്ധക്യത്തില് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥകളാണ്, പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ വാർദ്ധക്യത്തിന്റെ ആവശ്യതകളൊക്കെ ഉണ്ടാകുന്നു, ശക്തി അഭിഷേകിക്കുന്നു, ഓരോരോ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കാതാവും അല്ലെ, കണ്ണ് കാഴ്ച കുറയും, ചെവി കേൾക്കാതാവും, ഓർമ്മകൾ കുറവുണ്ടാവും, സ്വന്തം മക്കളെ തന്നെ ഓർമ്മയുണ്ടാവില്ല, പിന്നെ എന്റെ ഭഗവാനെ ഓർക്കാനായിട്ട്. എന്നാൽ ഭഗവാൻ പറയുന്നു, ജീവിതകാലം മുഴുവൻ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ ഓർത്ത് ജീവിച്ച ഒരാൾക്ക് ഇനി അവസാന സമയം ഓർക്കാൻ സാധിച്ചില്ലെങ്കിൽ അഹം സ്മരാമി മദ്ഭക്ത, ഞാൻ ആ ഭക്തനെ ഞാൻ ഓർക്കുമെന്ന് പറഞ്ഞു. അഥവാ അങ്ങനെ മറന്നു പോയാലും ചില ആൾക്കാരൊക്കെ വിചാരിക്കും നമുക്ക് ജപിക്കുന്നുണ്ട് ഭക്തി സേവനങ്ങൾ, നമുക്ക് അവസാന നിമിഷം ഇനി ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ. ഭഗവാൻ പറയുന്നു, അഹം സ്മരാമി, ഞാൻ ആ ഭക്തനെ. അപ്പൊ അതൊരു പ്രഭുപാദർ പറയുന്നു, പലതരത്തിലും വിഷമഘട്ടമാണ് അവസാന സമയം എന്ന് പറയുന്നത്, മരണസമയം. ശരീരത്തെ ആക്രമിക്കുന്ന ഈ രോഗങ്ങളെ സൈനികരോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. മുഖ്യ സൈന്യാധിപനായ യവന രാജാവിനാൽ നയിക്കപ്പെടുന്ന സൈനികർ സാധാരണക്കാരല്ല. തിഷ്ടകാരണ എന്ന പദം അവരുടെ സൈന്യാധിപനാണെന്ന് സൂചിപ്പിക്കുന്നു. അമിതമായ ലൈംഗികാസക്തി ജീവിതത്തിന്റെ അന്ത്യകാലത്ത് പെട്ടെന്നുള്ള മരണത്തിന് പ്രാർത്ഥിക്കേണ്ടി വരും വിധം ഗുരുതരമായ പല രോഗങ്ങൾക്കും കാരണമാകുമെന്ന് മനസ്സിലാക്കാത്ത ഒരുവൻ അവന്റെ യൗവനത്തിൽ അങ്ങേയറ്റം സൗന്ദര്യം ലഭിക്കുന്നത് വരെ ലൈംഗികത ആസ്വദിക്കുന്നു. ഒരുവൻ യൗവനത്തിൽ എത്രയും കൂടുതൽ ലൈംഗികത ആസ്വദിക്കുന്നു, വാർദ്ധക്യത്തിൽ അത്രയും കൂടുതൽ യാതന അനുഭവിക്കേണ്ടി വരും. എന്താ പറയുന്നത്? കൂടുതലായിട്ടുള്ള ലൈംഗികാസക്തി പെട്ടെന്ന് മരണത്തിലേക്ക് എത്തിക്കുന്നു, പെട്ടെന്ന് പ്രായമായിട്ടുള്ള വാർദ്ധക്യത്തിലേക്ക് എത്തിക്കുന്നു. ഇപ്പൊ യൗവനത്തിൽ എത്രമാത്രം ലൈംഗികത ആസ്വദിച്ചുവോ അത്രയും മാത്രം വാർദ്ധക്യത്തില് കഷ്ടപ്പെടണം, യാതന അനുഭവിക്കേണ്ടതായിട്ടും വരും. നമ്മുടെ ആയുസ് നിശ്ചയിച്ചിരിക്കുന്നത് വയസ്സ് പ്രകാരമല്ല എന്ന്, നമ്മുടെ ശ്വാസോച്ഛ്വാസം ഇത്ര ശ്വാസം എന്നുള്ളത് തിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. എന്താണ് ഇങ്ങനെയുള്ള ലൈംഗിക ആസ്വാദനം ഉണ്ടാകുമ്പോൾ അമിതമായിട്ട് ശ്വാസം എടുക്കേണ്ടതായിട്ടൊക്കെ വരും അല്ലെ. യോഗികളും മറ്റവരൊക്കെ കാണുന്നില്ല, ശ്വാസം വളരെ കുറച്ച് മാത്രം എടുക്കുന്ന ഒരു പ്രാണായാമമൊക്കെ ചെയ്തിട്ട് ശ്വാസം എടുത്ത് പിന്നെ കുറേ സമയങ്ങൾക്ക് ശേഷം ശ്വാസം വിടുകയൊക്കെ ചെയ്യും. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതിനൊക്കെ അമിതമായിട്ടുള്ള ആസക്തി ഉള്ളവർക്കൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയുള്ള പ്രായമാകുന്ന അവസ്ഥയാവും ചെയ്യും. യൗവനകാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പരിണിതഫലങ്ങൾ വാർദ്ധക്യത്തിലെ അനുഭവിക്കേണ്ടതായിട്ടും വരുമെന്ന്. രണ്ടാമത് ശ്ലോകം പറയുന്നത്, ഒരിക്കൽ അപകടകാരികളായ സൈനികർ പുരഞ്ജന നഗരത്തെ അതിശക്തമായി ആക്രമിച്ചു നഗരം നിറയെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ട അനുസാരികളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഒരു വൃദ്ധസർപ്പത്താൽ സംരക്ഷിക്കപ്പെട്ടു. ഒരുവൻ കൂടുതൽ കൂടുതൽ ഇന്ദ്രിയാസ്വാദനത്തിൽ ഏർപ്പെടും തോറും അവന്റെ ശരീരം അനുദിനം അധികം അശക്തമായി കൊണ്ടിരിക്കും. അവസാനം അതീവ ദുർബലമായി തീരുന്ന പ്രാണശക്തിയുടെ ഒരു വൃദ്ധനായ സർപ്പത്തോട് ഇതാണ് കൂടുതൽ ഇന്ദ്രിയാസ്വാദനം ചെയ്തിട്ട് ദുർബലമായി തീരുന്ന ശക്തിയെ, പ്രാണശക്തിയായിട്ട് ഇവിടെ ഒരു വൃദ്ധ സർപ്പത്തോട്, ഒന്നിനും സാധിക്കാത്ത ഒരു വൃദ്ധ സർപ്പത്തോട്
ജീവവായുവിന് നേരത്തെ തന്നെ സർപ്പത്തോട് ഉപയോഗിച്ചിരുന്നു. ശരീരത്തിലുള്ള പ്രാണശക്തി ദുർബലമാകുമ്പോൾ ശരീരം തന്നെ ദുർബലമാകും. അല്ലെ, നേരത്തെ ആ പഞ്ച വായു അല്ലെ, അതിനെയൊക്കെ നേരത്തെ സർപ്പത്തിന്റെ 5 പത്തികളായിട്ട് ഫണങ്ങളായിട്ടൊക്കെ ഉപയോഗിക്കും. ശരീരത്തിലുള്ള പ്രാണശക്തി ദുർബലമാകുമ്പോൾ ശരീരം തന്നെ ദുർബലമാകും. അങ്ങനെ ഇരിക്കവേ ഒരു സമയത്ത് മരണ ലക്ഷണങ്ങൾ അതായത് മരണത്തിന്റെ മേൽനോട്ടക്കാരനായ യമരാജന്റെ അപകടകാരികളായ സൈനികർ വളരെ ശക്തമായി ആക്രമിക്കാൻ ആരംഭിക്കും. മരണസമയമാകുമ്പോ യമരാജന്റെ ഭടന്മാരല്ലേ, യമകിങ്കരന്മാര് അവിടേക്ക് എത്തിച്ചേരും. അപ്പൊ അവര് പിടിച്ച് കെട്ടിയിട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. നമ്മൾ അജാമിളന്റെ ലീലയിലൊക്കെ അതിനെക്കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതം 6 സ്കന്ധത്തിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചില പ്രഭുപാദർ അതിന്റെ ചെറിയൊരു ബുക്സ് എഴുതിയിട്ടുണ്ട്. അതിലും ആ ബുക്സിന്റെ കവർ ചട്ടയിലൊക്കെ അതിന്റെ ചിറക്കെ കാണാം. അല്ലെ, വിഷ്ണുദൂതന്മാരും ഹേമകിങ്കരന്മാരൊക്കെ വന്നിട്ട് ഹേമകിങ്കരന്മാർ ബന്ധിക്കുന്നു അജാമിളിനെ, വിഷ്ണുദൂതന്മാരെ രക്ഷപ്പെടുത്തുവാനായിട്ട് വരും. അപ്പോ തീർച്ചയായിട്ടും അവരെത്തും. അല്ലെ, എവിടെയും രക്ഷപ്പെട്ടിട്ട് പോവാനായിട്ട് സാധിക്കും. എന്നാൽ ആ അജാമിളിന്റെ ലീലയിൽ തന്നെ അജാമിളിനെ അവര് പിടിച്ചു കെട്ടാനായിട്ട് ശ്രമിച്ചതിന്റെ അവരുടെ നേതാവായിട്ടുള്ള യമരാജൻ തന്നെ മാപ്പ് പറയുന്നുണ്ട് ഭഗവാൻ. എന്റെ ഭടന്മാരെ അങ്ങയുടെ ഭക്തനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് മാപ്പ് ചോദിക്കുന്നു യമരാജ്. അപ്പൊ അതിൽ പറയുന്ന യമകിങ്കരന്മാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ആരാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് അവരുടെ അടുത്തേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത്. എന്നാൽ ആരൊക്കെയാണോ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവര് അവരെയൊക്കെ പിടിച്ചു കെട്ടിയിട്ട് എന്റെ അടുത്തേക്ക് കൊണ്ടുവരുവൻ. അപ്പൊ ഇവിടെ പറയുന്നു യമരാജന്റെ കിങ്കരന്മാര് സൈനികര് വളരെ ശക്തമായിട്ട് ആക്രമിക്കാൻ ആരംഭിക്കും. പല ആൾക്കാരും മരിക്കാരൊക്കെ ആയിട്ടാവും പല വിധത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ പ്രകടിപ്പിക്കും. അല്ലെ, അവർക്ക് കാണാൻ സാധിക്കുമെന്ന് പറയും. യമരാജന്റെ യമകിങ്കരന്മാരൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൃഗങ്ങൾക്കൊക്കെ, വളർത്തു മൃഗങ്ങൾക്കൊക്കെ അത് കാണാനായിട്ട് സാധിക്കും. അവരൊക്കെ ആ സമയങ്ങളിലൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദമൊക്കെ പ്രവർത്തിക്കും. പശുക്കളും നായ്ക്കളും അതൊക്കെ കാണാൻ സാധിക്കും. അപ്പോ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും യമകിങ്കരന്മാര് തീർച്ചയായിട്ടും പിടിച്ചു കെട്ടി കൊണ്ടുപോവുക തന്നെ ചെയ്യും. വൈദിക സമ്പ്രദായ പ്രകാരം ഒരുവൻ അത്തരമൊരവസ്ഥയിൽ എത്തുന്നതിന് മുമ്പേ കുടുംബം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കുകയും ശേഷിക്കുന്ന ജീവിതകാലം മുഴുവൻ ഭഗവത് സന്ദേശം പ്രബോധിപ്പിക്കുകയും ചെയ്യണം. എങ്ങനെ തന്നെ ആയാലും ആ പ്രായത്തിൽ ഒരുവൻ വീട്ടിലിരുന്നാൽ ഭാര്യയാലും സന്താനങ്ങളാലും സ്നേഹപൂർവ്വം പരിചരിക്കപ്പെടുമ്പോൾ കൂടുതൽ ആസ്വാദനത്തിൽ മുഴുകി ശരീരം കൂടുതൽ ദുർബലമാകും. മധ്യത്തിൽ മരണമെത്തുമ്പോൾ ആധ്യാത്മികമായ ആസ്തികളൊന്നും ഇല്ലാത്ത ശരീരം ഉപേക്ഷിക്കും. എന്താ പറയുന്നത്, ഒരു പരിധി കഴിഞ്ഞാൽ അല്ലെ കുടുംബത്തിൽ നിന്നും വിട്ടു നിൽക്കണം. കുടുംബത്തിന്റെ അറ്റാച്ച്മെന്റിൽ നിന്നും പുറത്തേക്ക് വരണം. അല്ലെ, വാനപ്രസ്ഥ ആശ്രമം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം. അല്ലെ, അതില് ഗൃഹസ്ഥ ജീവിതത്തിന് ശേഷം ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ കൂടുതൽ കുടുംബത്തോട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ കൂടുതൽ ഭഗവത് സേവനത്തിനായിട്ട് സമയം ഉപയോഗിക്കുന്നത് വാനപ്രസ്ഥ ആശ്രമം. അല്ലെങ്കിൽ എന്താണ്, കൂടുതൽ മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് അവരുമായിട്ട് കൂടുതൽ ഇടപഴകുകയും അങ്ങനെ കുടുംബത്തോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും ആത്മീയ കാര്യങ്ങളൊക്കെ മറന്നു പോവുകയും ചെയ്യും. അല്ലെ, അപ്പോ അതുകൊണ്ട് തന്നെ ശാസ്ത്രങ്ങൾ പറയുന്നു, ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാല് തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുക, വാനപ്രസ്ഥ ആശ്രമങ്ങൾ സ്വീകരിക്കുക. അല്ലെ, അവിടെ സാധുക്കളെ കാണുക, സാധുക്കളിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, ഇവിടെ
അന്ത്യത്തിൽ മരണമെത്തുമ്പോൾ ആധ്യാത്മികമായ ആസ്തികളൊന്നുമില്ലാതെ ശരീരം ഉപേക്ഷിക്കും. ഇന്ന് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തി പോലും ഭാര്യ, സന്താനങ്ങൾ, പണം, ഐശ്വര്യം, ഭവനം മുതലായവയുള്ള ആകർഷണ നിമിത്തം വീട് ഉപേക്ഷിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. അതാണ് കുടുംബത്തോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ ആര് നോക്കും, അല്ലെ എൻ്റെ കുട്ടികളെ ആര് നോക്കും, എൻ്റെ ഈ വീട് അനാഥമായിപ്പോ എൻ്റെ സ്വത്ത് ബാങ്ക് ബാലൻസ് ഒക്കെ എന്താവും, അല്ലെ ഇങ്ങനെ ധാരാളം ചിന്തകൾ കാരണം എന്താണ് വീട് ഉപേക്ഷിച്ചിട്ട് പോകാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല. അപ്പോ ശ്രീ പ്രഭുപാദർ ഈ ആശ്രമങ്ങളിലൂടെയൊക്കെ വന്നതാണ്. ശ്രീ പ്രഭുപാദർ ഗൃഹസ്ഥനായിരുന്നു, അല്ലെ ബ്രഹ്മചാരിയായിരുന്നു, ഗൃഹസ്ഥനായിരുന്നു, വാനപ്രസ്ഥ ആശ്രമം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, സന്യാസാശ്രമം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് കൃഷ്ണാവത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ഉപയോഗിക്കേണ്ട ഭഗവാന്റെ ഗ്രന്ഥങ്ങളൊക്കെ സ്വീകരണം ചെയ്യാനായിട്ട്. അദ്ദേഹത്തിന് കുടുംബം ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹത്തിന്റെ ഗുരു സ്വപ്നത്തിൽ വന്നിട്ട് അദ്ദേഹത്തെ വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് പറയുകയും സന്യാസം സ്വീകരിക്കാനായിട്ട് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വൃന്ദാവനത്തിലേക്ക് പോകുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഗൃഹസ്ഥനായിരുന്നു, കുടുംബം ഉണ്ടായിരുന്നു. പിന്നീട് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുകയുണ്ടായി. പിന്നീട് സന്യാസം സ്വീകരിച്ചു. തന്റെ ഭാര്യ എങ്ങനെ സംരക്ഷിക്കപ്പെടും, വലിയ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ അവൾ എങ്ങനെ നിർവഹിക്കും എന്നായിരിക്കും അവന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്കണ്ഠ. ഈ രീതിയിൽ ഒരുവൻ മരണത്തിന് തൊട്ടു മുമ്പിൽ ചിന്തിക്കുന്നത് അവന്റെ ഭാര്യയെ കുറിച്ചായിരിക്കും. പലരും വിചാരിക്കുന്നത് നമ്മളാണ് സംരക്ഷിക്കുന്നത്, അല്ലെ നമ്മള് ആരും സംരക്ഷിക്കാനല്ല. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്, അല്ലെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ അച്ഛനാണോ സംരക്ഷിക്കാൻ? അല്ല, അല്ലെ ഹിരണ്യകശിപു അവനെ വധിക്കുവാനായിട്ട് നോക്കുകയാണ്, അല്ലെ യഥാർത്ഥ സംരക്ഷകൻ ആരാണ്? ഭഗവാനാണ്, അല്ലെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊക്കെ സംരക്ഷകനാണ്, അവരൊക്കെ നമ്മുടെ കയ്യിൽ സേഫ് ആയിട്ടാണ് എന്ന്. അല്ലെ നമുക്ക് സാധിക്കില്ല, അല്ലെ മരണം അതിനെ തടയാനായിട്ട് നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും സാധിക്കില്ല. അല്ലെ നമുക്ക് അവരെ കൃഷ്ണാബോധത്തിൽ വളർത്താനും, അല്ലെ അവര് വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും പോവാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെ അതാണ് പറയുന്നത് നമോചേതേ സംവേദമൃത്യു, ജന്മ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അല്ലെ നമ്മള് യഥാർത്ഥത്തില് പലരും ചിന്തിക്കുന്നത് എന്താ പറയാ, കർമ്മികളായിട്ടുള്ള ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത് ഞാനാണ് എല്ലാം, അല്ലെ ഞാനാണ് എല്ലാം സംരക്ഷിക്കുന്നത്, ഞാനാണ്, അല്ലെ അവർക്ക് ഭഗവാനിൽ ഒരിക്കലും വിശ്വാസമില്ല. എന്നാൽ ഒരു ഡിവോട്ടിക്ക് അറിയാം എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കുന്നു എന്നുള്ള കാര്യം. അല്ലെ ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കുക. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചാല് ആർക്കും അവനെ വധിക്കാനായിട്ട്, അല്ലെ ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരാളും അവനെ സംരക്ഷിക്കണം. രാഖി കൃഷ്ണമാരേക്കും മാറി കൃഷ്ണനെ. ഇവിടെ അവസാന നിമിഷത്തെ കുറിച്ച് പറയുന്നു. കൂടുതൽ കുടുംബത്തോട് അറ്റാച്ച്മെന്റ് ഉണ്ടായി, ഭാര്യയോട് അടുത്ത് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ എന്താണ്, അവൻ അവസാന നിമിഷവും ചിന്തിക്കുന്നത് അവന്റെ ഭാര്യയെ കുറിച്ചായിരിക്കും. നമ്മൾ ഭഗവത്ഗീതയില് ഭരത മഹാരാജാവിന്റെ ആ ലീലകളെ കുറിച്ചൊക്കെ പഠിക്കുകയുണ്ടായി, അല്ലെ അപ്പൊ അതിൽ പറയുന്നത് ഭരത മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചു, കൊട്ടാരം ഉപേക്ഷിച്ചു, എല്ലാം അല്ലെ ഉപേക്ഷിച്ചു പോയിട്ടും എന്താണ് ആ ഒരു മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായി. ആ മാനിനെ കളിപ്പിക്കുന്നതിനും അതിനെ ശ്രദ്ധിക്കുന്നതും അവസാന നിമിഷവും ചിന്തിച്ചു, അല്ലെ ഈ മാനിനെ ഇനി ആരാണ് നോക്കുക, അല്ലെ ചിന്തിച്ച് എന്തായി അടുത്ത ജന്മം ഒരു മാനായിട്ട് ജനിക്കുകയുണ്ടായി. ഇതൊക്കെ നമുക്ക് തരുന്ന കുറെ ഉദാഹരണങ്ങളാണ്. ഓരോ ലീലയിലൂടെയും ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നതാണ്. അല്ലെ അപ്പൊ ഇവിടെ പുരഞ്ജനൻ എന്ന് പറയുന്ന വ്യക്തിയും നമ്മളെ ജീവസത്തയെ പ്രതിനിധീകരിക്കുന്നതാണ്. പ്രാചീന പരിഷത്തിനെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നാരദ മുനി പറയുന്നതാണ്. അപ്പോ ഇവിടെ പുരഞ്ജനന് ഇനി എന്താണ് സ്ത്രീയായിട്ട് മാറുന്നത്. അപ്പൊ പ്രഭുപാദർ പറയുന്നു അവസാന നിമിഷവും ഭാര്യയെ കുറിച്ച് പലരും അങ്ങനെയായിരിക്കും ചിന്തിക്കുകയായിരുന്നു. ഭഗവത്ഗീത പറഞ്ഞു യം യം വാഭിസ്മരൻ ഭാവം ത്യജിത്യന്തേ കളയവരം തം തമേവൈതി കൗന്ദേയ സദാത്മഭാവ ഭാവിത. ഒരുവൻ ശരീരം ഉപേക്ഷിക്കുമ്പോൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് വീഴ്ച കൂടാതെ അതിനെ തന്നെ പ്രാപിക്കും. അവസാന നിമിഷം എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് അത് ആയിത്തീരും. ഒരു വ്യക്തി അവന്റെ ജീവിതകാലം മുഴുവൻ താൻ ചെയ്ത കാര്യങ്ങൾ പ്രകാരം അവൻ അവസാന ചിന്തകൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് അവന് മരണാനന്തരം മറ്റൊരു ശരീരം ലഭിക്കുന്നു.
ഗാർഹിക ജീവിതത്തോട് അമിതമായ ആസക്തിയുള്ള ഒരുവൻ സ്വാഭാവികമായും മധ്യനേരത്തെ ചിന്തിക്കുന്നത് സ്നേഹനിധിയായ ഭാര്യയെക്കുറിച്ചായിരിക്കും. തത്ഫലമായി അടുത്ത ജീവിതത്തിൽ അവനൊരു സ്ത്രീയുടെ ശരീരം ലഭിക്കും. സ്വന്തം പാപകർമ്മങ്ങളുടെ ഫലങ്ങളും അടുത്ത ജന്മത്തിൽ അവന് കൈവരും. പുരഞ്ജന ഒരു സ്ത്രീയുടെ ശരീരം സ്വീകരിക്കുന്നതിനെ പറ്റി ഈ അധ്യായത്തിലുടനീളം വിശദീകരിക്കും. എന്താ പറയുന്നത്? അവസാന നിമിഷം ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അടുത്ത ജന്മത്തില് ഒരു സ്ത്രീ ആയിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ അവന്റെ കർമ്മഫലങ്ങളും പാപകർമ്മങ്ങളുടെ ഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മള് ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് പറഞ്ഞു അല്ലെ? അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് പറഞ്ഞു അല്ലെ? പ്രഭുപാദർ പറയുന്നു നമ്മുടെ അവസാനത്തെ പരീക്ഷ എന്ന് പറയുന്നതാണ് മരണം എന്ന് പറയുന്നത് അല്ലെ? അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മള് ഇപ്പോഴേ തുറന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കുന്നത് ജീവിതകാലം മുഴുവൻ എന്താണോ അനുഷ്ഠിച്ചിട്ടുള്ളത്, എന്താണോ നമ്മൾ ചെയ്തിട്ടുള്ളത്, അതാണ് അവസാന നിമിഷവും ഓർക്കുന്നത് അല്ലെ? ഭഗവാനെ മറന്ന് ഭൗതിക കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് കൂടുതൽ കുടുംബത്തോടൊക്കെ ഭാര്യയോടും എല്ലാവരോടും അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ട് അവസാന നിമിഷം നമുക്ക് എന്താണ്, നമ്മൾ പോയാല് ആരാണ് അവരെ നോക്കുക, അവരെ തന്നെ ഓർത്തോർത്ത് പോകുന്നത്. എന്നാൽ ഒരു ഡിവോട്ടിക്ക് അറിയാം അല്ലെ, നമ്മളല്ല യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണ് അല്ലെ? അപ്പൊ എല്ലാം ഭഗവാനിൽ ഹേൽപ്പിച്ചുകൊണ്ട് അവര് ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് അല്ലെ? പിന്നീട് ഇവിടേക്ക് തിരിച്ചു വരാം. പ്രായമാവാനില്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് എപ്പോഴും വിശ്വാസം അല്ലെ? ശ്രീല പ്രഭുപാദരുടെ ശിഷ്യൻ ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് ഭുവനേശ്വറിലൊക്കെ വലിയ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന് അദ്ദേഹം ആദ്യമേ തന്നെ എന്താ പറയാ സന്യാസം സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊരു അധ്യാപകന്റെ ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടുകൊണ്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുമായിരുന്നു യഥാർത്ഥമായിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ടെത്താനായിട്ട്. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വൃന്ദാവനത്തിലേക്ക് വരുന്ന വഴിയിൽ ധാരാളം വിദേശത്തുള്ള ഭക്തന്മാരെ കണ്ടു. അപ്പോ അവരൊക്കെ അങ്ങനെ വൃന്ദാവനത്തിൽ കണ്ട് അവരോടൊക്കെ ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ ഗുരുവാണ്, അങ്ങനെ പ്രഭുപാദരെ കുറിച്ചൊക്കെ അറിയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പ്രഭുപാദരെ കാണുവാനായിട്ട് അത് അനുമതി ചോദിക്കുന്നുണ്ടായി. പ്രഭുപാദർ അതിന് സമയവും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഭക്തന്മാരൊക്കെ ശ്രദ്ധിക്കണ്ടേ, അവരൊക്കെ ട്രെയിനിൽ നല്ല സുഖമായിട്ട് സീറ്റിലൊക്കെ ഇരുന്ന് വരുമ്പോൾ ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് അവിടെ ബാത്റൂമിന്റെ അടുത്തേക്ക് പോകുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവിടെ തറയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രഭുപാദരെ കണ്ടിട്ട് പ്രഭുപാദരെ അദ്ദേഹത്തിനോട് ഉടനെ ചെന്ന് ചോദിച്ച ചോദ്യം, നിനക്ക് സന്യാസം എടുക്കണ്ടേ, എന്തായി, നിനക്ക് സന്യാസം ലഭിച്ചത്? അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നു, ഭാര്യയും 7 പെൺമക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് ഫസ്റ്റ് ഇനിഷ്യേഷനോ സെക്കൻഡ് ഇനിഷ്യേഷനോ ഒക്കെ ഒരുമിച്ച് നൽകിയിട്ടുണ്ടായി. ശിഷ്യന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. പ്രഭുപാദ് എന്താണ് ഈ വ്യക്തിയെ ഇപ്പൊ പ്രഭുപാദരെ ആദ്യമായിട്ട് കാണുന്നല്ലേ, എന്താ ഇത് എന്നൊക്കെ ചോദിക്കണ്ടേ. അവർക്കൊക്കെ ഫസ്റ്റ് ഇനിഷ്യേഷന് വേണ്ടി തന്നെ അവർ വെയിറ്റ് ചെയ്തു, ചില ആൾക്കാർക്ക് സെക്കൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പ്രഭുപാദര് പറഞ്ഞു, നിനക്ക് ഞാൻ 2 കൂടി തരുന്നതാണ് എന്ന്. ഫസ്റ്റ് ഇനിഷ്യേഷൻ സെക്കൻഡ് ഇനിഷ്യേഷൻ പ്രഭുപാദർ പറഞ്ഞു, അവര് കുറെ വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് അവര് ഭഗവാന്റെ സേവകരാണ്. ജഗന്നാഥപുരിയിൽ നിന്നാണ് അല്ലെ, ഭഗവാന്റെ സേവകരാണ് എത്രയോ തലമുറകളായിട്ട് പറയുന്നത്. അവരൊരിക്കലും പതിച്ചു പോവില്ല, എനിക്ക് അവനെ ഒരിക്കലും പതിച്ചു പോകും എന്നുള്ള ഭയമില്ല എന്ന് പ്രഭുപാദർ കൊടുക്കുന്നു. പിന്നീട് ഒരു അവസരത്തില് സന്യാസവും ഒക്കെ കൊടുക്കില്ല. പിന്നീട് പ്രഭുപാദർ പ്രീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്ക് തന്നെ അയക്കുകയുണ്ടായി. ഭുവനേശ്വർ എന്തായാലും പറയുന്നു, അവിടെ ഇന്നത്തെ ഭുവനേശ്വർ അവിടെ വലിയൊരു കാടായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ ഒരു ചെറിയ ഒരു ഹട്ട്, ഒരു ചെറിയ കുടിലുണ്ടാക്കിയിട്ട് അവിടെയാണ് കഴിഞ്ഞത്. ഒന്നും കൊടുത്തില്ല, ആരെയും ശിഷ്യന്മാരെയൊന്നും ഒരുമിച്ച് വിട്ടില്ല, വേറെ ആരും. നീ ഒറ്റയ്ക്ക് പോയിട്ട് അമ്പലം എടുക്കണം, പണവും നീ ഒറ്റയ്ക്ക് ഉണ്ടാക്കണം പറഞ്ഞിട്ട്. അപ്പൊ ഒന്നുമില്ലാതെ ആണ് ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് അവിടെ ഭുവനേശ്വർ
സഹായത്തിന് ശിഷ്യന്മാരോ പണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ കഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ടാണ് അദ്ദേഹം വലിയൊരു ക്ഷേത്രം അവിടെ എടുത്തത് അല്ലെ. ഭുവനേശ്വരിൽ പുരിയിലൊക്കെ പോകുന്ന ആൾ കണ്ടിട്ടുണ്ടാവും ഭുവനേശ്വരി. അപ്പൊ അദ്ദേഹത്തെ പറഞ്ഞിരുന്ന അദ്ദേഹം അപ്പോൾ ചെറിയൊരു പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് സന്യാസം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒക്കെ പഴയ ഫോട്ടോ ഒക്കെ വൃന്ദാവനത്തിലുള്ളതൊക്കെ അത്രയും ചെറിയ പ്രായത്തിൽ സന്യാസം കൊടുക്കുന്നു. അപ്പൊ അദ്ദേഹം പൂർണ്ണമായിട്ടും എല്ലാം ഭഗവാനിലെ ഏൽപ്പിക്കേണ്ടത്. കൃഷ്ണ, നീയാണ് എല്ലാവരുടെയും സംരക്ഷകൻ. അപ്പൊ അതുപോലെ തന്നെ അവരെയൊക്കെ നല്ല രീതിയിൽ ഭഗവാന്റെ കാരണം കൊണ്ട് അവരൊക്കെ വിവാഹം കഴിച്ചു. മക്കളെ കൊച്ചുമക്കളൊക്കെ ആയി. അവരുടെ കൊച്ചുമക്കളെയൊക്കെ പിന്നീട് മഹാരാജ് തന്നെ കാണുകയുണ്ടായി. അപ്പം പറഞ്ഞു, ഭഗവാൻ എല്ലാവരെയും സംരക്ഷിച്ചു. എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദരുടെ ആജ്ഞപ്രകാരം അദ്ദേഹം ഗൃഹസ്ഥനായിട്ടും ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് സന്യാസം സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം ധാരാളം സ്ഥലങ്ങളിൽ പ്രീച്ച് ചെയ്യുകയുണ്ടായി. ധാരാളം ഡിവോട്ടീസ് ഉണ്ടാക്കുകയായി. കാലക്രമേണ കാലകന്യക അപകടകാരികളായ സൈനികരുടെ സഹായത്തോടെ പുരജന്റെ നഗരത്തിൽ വസിച്ചിരുന്നവരെല്ലാം ആക്രമിച്ച് ഒരു ഉപയോഗത്തിനും കൊള്ളാത്തവരാക്കി തീർത്തു. ജീവിതത്തിന്റെ തളർച്ച ബാധിക്കുന്ന അന്ത്യനാളുകളിൽ വാർദ്ധക്യത്തിന്റെ ബലഹീനതകൾ ആക്രമിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരം എല്ലാ അർത്ഥത്തിലും ഉപയോഗശൂന്യമായി. ആയതിനാൽ ഒരു മനുഷ്യൻ അവന്റെ ബാല്യകാലത്തിൽ ബ്രഹ്മചര്യ പ്രക്രിയ ശീലിക്കണമെന്ന് വൈദിക പരിശീലനം അനുശാസിക്കുന്നു. അതായത് അവൻ യാതൊരു വിധത്തിലും സ്ത്രീ സംസർഗം ഉണ്ടാകാതെ സമ്പൂർണ്ണമായും ഭഗവത് സേവനങ്ങൾ കൊടുക്കുക. ബാലൻ യുവാവാകുമ്പോൾ 22ാമത്തെ 25ാമത്തെ വയസ്സിൽ വിവാഹിതനാകാം. ശരിയായ പ്രായത്തിൽ വിവാഹിതനായതിനാൽ അവന് വളരെ വേഗം ശക്തരും ആരോഗ്യവാന്മാരെ പുത്രൻ ജനിക്കും. യുവാക്കൾ ലൈംഗികമായി ദുർബലമായതിനാൽ പെൺകുട്ടികളാണ് കൂടുതലുണ്ട്. ഭർത്താവ് ഭാര്യകൾ ലൈംഗികമായി ശക്തനാണെങ്കിൽ ആൺകുട്ടി ജനിക്കും. മറിച്ച് ഭാര്യയാണ് ലൈംഗികമായി ഭർത്താവിനെ ജനിക്കുന്നത് പെൺകുട്ടിയായിരിക്കും. അതുകൊണ്ട് വിവാഹിതനാകുമ്പോൾ ആൺകുട്ടി ജനിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ബ്രഹ്മചര്യം പരിശീലിക്കേണ്ടത് അനിവാര്യമാണ്. ബ്രഹ്മചര്യ ആശ്രമം തുടങ്ങാം, പിന്നീട് ഗൃഹസ്ഥാശ്രമം എന്ന് പറയും അല്ലെ. അത് കഴിഞ്ഞിട്ട് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കാനായിട്ട് പറയും, പിന്നെ സന്യാസം. ഒരു 50 വയസ്സാകുമ്പോൾ കുടുംബജീവിതം ഉപേക്ഷിക്കണം. ആ പ്രായമാകുമ്പോൾ പുത്രൻ വളർന്നുകൊണ്ട് അവനെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പുത്രനെ ഏൽപ്പിക്കാം. അനന്തരം ഭർത്താവിനും ഭാര്യയ്ക്കും വീടിന് പുറത്ത് എവിടെയെങ്കിലും വിശ്രമ ജീവിതം നയിക്കുകയും ധാരാളം യാത്രകൾ നടത്തുകയും തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യും. എന്താ പറയുന്നത്, 50 വയസ്സിന് ശേഷം വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കാം അല്ലെ. ധാരാളം ഭാഗവത്തിലൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ കാണാം. അവരൊക്കെ തങ്ങളുടെ രാജ്യവും ഇതൊക്കെ വിട്ടിട്ട് പുതിയ അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിച്ചിട്ട് അവരെ വനത്തിലേക്ക് പോകും. ഭാര്യയും കുടുംബത്തോടുള്ള ആകർഷണമില്ലാതെ ഭാര്യയ്ക്ക് വീട്ടിലേക്ക് മടങ്ങി മുതിർന്ന സന്താനങ്ങളുടെ സംരക്ഷണത്തിൽ കുടുംബകാര്യങ്ങൾ നോക്കൊഴിവായി ഏകാന്തവാസം മനുഷ്യനും ഭർത്താവിന് അപ്പോൾ പരമദൈവ കൃഷ്ണനായ ഭഗവാന് വേണ്ടി ചില സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതിനെ സന്യാസം സ്വീകരിക്കുകയും ചെയ്യാം. സാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയുള്ള സമ്പ്രദായം ഇതാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രത്യേകം ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ് മനുഷ്യരൂപത്തിലുള്ള ജീവിതം. ഇതിനാണ് പറയുന്നത്, ഈ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിക്കപ്പെട്ടതാണ്. തപോദിവ്യം ദിവ്യമായിട്ടുള്ള തപശ്ശരികൾ ചെയ്യാനായിട്ടുള്ളതാണ് ലക്ഷ്യം. ഒരുവന് ജീവിതത്തിന്റെ ആരംഭകാലത്ത് കൃഷ്ണാഭാവത്തിന്റെ പ്രക്രിയകൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഈ തത്വങ്ങൾ അനുശേഷിക്കണം. യഥാർത്ഥത്തിൽ വേണ്ടുന്നത് കുട്ടിക്കാലത്ത് തന്നെ തുടങ്ങുന്നത് കൗമാരയാചര കൃഷ്ണാപ്രഹ്ലാദ് നമുക്ക് അഥവാ ഇനി അത് സാധിച്ചില്ലെങ്കിൽ അതിന്റെ അവസാന കാലത്തെങ്കിലും ഇത് സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് പ്രഭുപാദർ പറഞ്ഞു. ദൗർഭാഗ്യവശാൽ ആരും കുട്ടിക്കാലത്ത് പരിശീലിക്കുന്നില്ലെന്ന് മാത്രമല്ല അന്ത്യകാലത്തും കുടുംബജീവിതത്തിലും ഉപേക്ഷിക്കുന്നുമില്ല. ഈ ശ്ലോകങ്ങൾ ഉപയോഗിച്ചുള്ള പുരജനതാരത്തിലെ സാഹചര്യങ്ങൾ ഇതാണ്. കുട്ടിക്കാലത്തോ പരിശീലിക്കാൻ കഴിഞ്ഞില്ല അല്ലെ, ഇനി അവസാന സമയത്തെങ്കിലും അത് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമില്ല എന്ന്. അതുകൊണ്ടാണ് ഇവിടെ യമരാജൻ അല്ലെ, യമകിങ്കരന്മാരും ഇവരൊക്കെ ആക്രമിക്കാനായിട്ട് വരുന്നു അല്ലെ. ഇവിടെ വാർദ്ധക്യവും രോഗങ്ങളും ഒക്കെ അവരെ കീഴടക്കാനായിട്ട് വരുന്നു. അതാണ് അവർക്ക് അവസാന സമയമായിട്ടും മരണഭയമില്ല അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ അവര് കുടുംബത്തോട് അറ്റാച്ച്മെന്റ് ആയിട്ട് അതിൽ മുഴുകി കഴിയുന്നു. അവസാനം കുടുംബത്തെ ഓർത്ത് ശരീരം ഉപേക്ഷിക്കും, അഥവാ ഭാര്യ ഓർത്ത് ശരീരം ഉപേക്ഷിക്കും. വീണ്ടും സ്ത്രീ ആയിട്ട് ജനിക്കേണ്ടതും അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജന്മം അല്ലെ, അത് ഭൗതിക പ്രകൃതി തീരുമാനിക്കുന്ന ഏത് തരത്തിലുള്ള ജന്മമാണ് അല്ലെ. കൂടുതൽ അറ്റാച്ച്മെന്റ് ചിലപ്പോൾ ചില സീനിയർ വൈഷ്ണവരൊക്കെ പറയുന്നിട്ടുണ്ട്, ചിലപ്പോ ഒരു സ്ത്രീയുടെ ശരീരം തലയിലെ പേനായിട്ടൊക്കെ ജനിക്കും എന്ന് പറയുന്നത്. എന്താ പറയാ, അതിനെ ഓർത്തോർത്തിട്ട്
അങ്ങനെയുള്ളതാവും അല്ലെ. കുറച്ച് പുണ്യ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ത്രീ ആയിട്ട് തന്നെ എന്താ പറയുന്നത്, നമ്മൾ അവസാന നിമിഷവും ഭഗവാനെ തന്നെ ഓർക്കണ്ടെങ്കിൽ നമ്മൾ എന്താണ് എല്ലാ സമയവും കൃഷ്ണാബോധം പരിശീലിക്കണം, ഭഗവാന്റെ നാമം സ്മരിക്കണം, ഭഗവാനെ കുറിച്ച് സുന്ദരായ ശ്രീമദ് ഭാഗവതം ജയശ്രീല പ്രഭുപാദ് വംശകൽപതരൂപശ്ച കൃപാ സിന്ധുദേവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ഹരേ കൃഷ്ണ. നിർത്തിടം സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെത്താൻ.